തൊണ്ടവേദനയ്ക്കും ചുമയ്ക്കും പറ്റിയ നല്ലൊരു ഒറ്റമൂലിയാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിനായി 10 ചുള ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് കഴുകി തുടച്ചെടുത്തതാണ്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇതിലൊട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. അതുപോലെ മിക്സിയുടെ ജാറിലും ഒട്ടും വെള്ളം ഉണ്ടായിരിക്കരുത്. ഇനി ഇത് അരിച്ച് ഇതിന്റെ നീരെടുക്കണം. ഞാനിതൊരു സ്റ്റെയിനറിലിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇതൊരു തുണിയിലിട്ട് അരിച്ചെടുത്താലും മതി. ഇതുപോലെ നന്നായി അരിച്ചെടുക്കണം. ഇത് മിക്സിയിലിട്ട് ഒന്നുകൂടി അരച്ചെടുക്കാം. അപ്പോൾ കുറച്ചുകൂടി നീര് കിട്ടും. ഉള്ളി നീരിപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിക്കണം. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് പനം കൽക്കണ്ടമാണ്. ഇത് പച്ചമരുന്ന് കടകളിലും ആയുർവേദ ഷോപ്പുകളിലുമെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഇത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചേർക്കണം. ഇതൊന്ന് കഴുകി ചതച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞു കിട്ടും. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി അലിയിച്ചെടുക്കണം. ഇത് 1 ടേബിൾ സ്പൂൺ വീതം 3 നേരം കഴിച്ചാൽ പെട്ടെന്ന് തന്നെ തൊണ്ടവേദനയ്ക്കും ചുമയ്ക്കും ആശ്വാസം കിട്ടും. കുട്ടികൾക്കാണെങ്കിൽ 1 ടീസ്പൂൺ വീതം കൊടുത്താൽ മതിയാകും. ഇത് ഇതുപോലെ ചെറിയ കുപ്പിയിൽ അടച്ചു വെക്കാം. ഇത് ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയെടുത്താൽ മതി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.